സ്വീറ്റ് ബട്ട് സൈക്കോ എന്ന പേരിൽ ടിക്ടോക്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ടെല്ലാം തോന്നും, പക്ഷേ സ്വന്തം അമ്മയെ കത്തികൊണ്ട മുഖത്തും കഴുത്തിലുമായി 151 തവണ കുത്തി കൊലപ്പെടുത്തിയ ഒരു സൈക്കോ കില്ലറാണ് ഈ പെൺകുട്ടി, ഇസബല്ല ഗുസ്മാൻ. August 2013 USA, കൊളറാഡോ അറോറ പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി 10:11 ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ച വ്യക്തിയുടെ പേര് റയാൻ ഹോയ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബാത്റൂമിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഡോർ തുറക്കാൻ കഴിയുന്നില്ല. ബാത്റൂം ഡോറിനടിയിൽ നിന്നും രക്തം പുറത്തേക്ക് ഒഴുകി വരുന്നു എന്നുമാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. അറോറ പോലീസ് ഓഫീസർ ഫ്രാങ്ക് ഫാനിയുടെ നേതൃത്വത്തിലുള്ള സംഘം പെട്ടെന്ന് തന്നെ റയാൻ ഹോയുടെ വീട്ടിലെത്തി. പക്ഷേ അവർ ആ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ബാത്റൂം ഡോർ തുറന്നു കിടക്കുകയാണ്. അകത്ത് ഒരു സ്ത്രീ നേക്ഡായി നിലത്ത് കിടക്കുന്നു. ബാത്റൂം മുഴുവൻ ബ്ലഡാണ്. അവരുടെ അടുത്തു തന്നെ ഒരു ബേസ്ബോൾ ബാറ്റും കിടക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവ് റയാൻ ആ കാഴ്ച കണ്ട് മരവിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവരെ വളരെ മൃഗീയമായ രീതിയിൽ കൊല ചെയ്തിരിക്കുന്നു. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചത്? ആരാണ് ഇസബല്ല ഗുസ്മാൻ? ഈ വീഡിയോയിലൂടെ അറിയാം. വെൽക്കം ബാക്ക് ടു ദ സ്റ്റോറി. കൊല ചെയ്യപ്പെട്ടത് 47 യുൻ മി ഹോയ്. ആ വീട്ടിൽ അവരെ കൂടാതെ അവരുടെ ഭർത്താവ് റയാൻ ഹോയ്, 18 മകൾ ഇസബല്ല ഗുസ്മാൻ എന്നിവരാണ് താമസിക്കുന്നത്. യുൻമിയുടെ സെക്കൻഡ് ഹസ്ബൻഡാണ് റയാൻ. ഇസബല്ലയുടെ അച്ഛൻ ആദ്യ ഭർത്താവായ റോബർട്ട് ഗുസ്മാനാണ്. ഇസബല്ലയ്ക്ക് തൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് അമ്മ മറ്റൊരു വിവാഹം കഴിച്ചത് തീരെ ഇഷ്ടമല്ലായിരുന്നു. അമ്മയും മകളും ആ വീട്ടിൽ പലപ്പോഴും വഴക്കിട്ടിരുന്നതായും അയൽവാസികൾ പറയുന്നു. പക്ഷേ അതൊരിക്കലും അവർ മറ്റൊരു വിവാഹം കഴിച്ചതിൻ്റെ പേരിലായിരുന്നില്ല. മറ്റെന്തോ വിഷയങ്ങൾ ആ അമ്മയുടെയും മകളുടെയും ഇടയിൽ ഉണ്ടായിരുന്നു എന്നും അയൽവാസികൾ പറഞ്ഞു. എന്തായിരിക്കും അത്? അവർ മരണപ്പെടുന്നതിൻ്റെ 2 മുൻപ് അറോറ പോലീസ് ആ വീട്ടിലേക്ക് വന്നിരുന്നു. ഇസബല്ലയുടെ അമ്മ തന്നെയാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. അവർ തമ്മിലുള്ള വഴക്ക് അതിരുവിട്ടപ്പോഴാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് എത്തുമ്പോൾ പക്ഷേ ആ വീട് ശാന്തമായിരുന്നു. പ്രശ്നങ്ങൾ കേട്ട പോലീസ് ഇസബല്ലയെ താക്കീത് ചെയ്തിട്ടാണ് പോയത്. അപ്പോഴും പോലീസിന് അവരുടെ പ്രശ്നം അത്ര സീരിയസ് ആയി തോന്നിയിരുന്നില്ല. 2013 August 28 കൊല നടക്കുന്നതിന് 3 മുൻപ് ഇസബല്ലയുടെ യഥാർത്ഥ പിതാവ് റോബർട്ട് ഗുസ്മാൻ ആ വീട്ടിൽ വന്നിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർക്കാനും ഇസബല്ലയെ ഒന്ന് ഉപദേശിക്കാനുമാണ് റോബർട്ട് വന്നത്. അവർ ആ വീടിൻ്റെ ബാക്ക് യാർഡിലിരുന്ന് കുറേ നേരം സംസാരിച്ചു. റോബർട്ട് അമ്മയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം വളരെ നല്ല രീതിയിൽ ഉപദേശിച്ചിട്ടാണ് അന്ന് ആ വീട്ടിൽ നിന്നും പോയത്. അവർ തമ്മിലുള്ള സംസാരത്തിൽ അവൾക്ക് കുറ്റബോധം തോന്നിയതായും അവളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങളുണ്ടായിരുന്നതായും റോബർട്ട് പോലീസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ ദിവസം രാത്രി അത് സംഭവിച്ചു. ജോലി കഴിഞ്ഞ രാത്രി 9:30 യുൻമി അന്ന് വീട്ടിലെത്തിയത്. റയാനോട് കുറച്ചുനേരം സംസാരിച്ചു നിന്നതിന് ശേഷം അവർ കുളിക്കുന്നതിനായി മുകളിലത്തെ നിലയിലുള്ള ബാത്റൂമിലേക്ക് പോയി. റയാൻ താഴെയിരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ നിന്നും വലിയൊരു ശബ്ദം കേട്ടു. യുൻമി റയാൻ്റെ പേര് വിളിച്ച് ഉറക്കെ കരയുന്നതാണ് പിന്നീട് കേട്ടത്. ഉടനെ അയാൾ മുകളിലത്തെ നിലയിലേക്ക് ഓടി. അവിടെ എത്തുമ്പോൾ ഇസബല്ല ബാത്റൂം ഡോർ അകത്തു നിന്നും അടയ്ക്കുന്നതായാണ് കണ്ടത്. ഡോറിനടിയിലൂടെ ബ്ലഡ് ഒഴുകി പുറത്തേക്ക് വരുന്നുണ്ട്. റയാൻ എത്ര വിളിച്ചിട്ടും ഇസബല്ല ഡോർ തുറക്കുന്നില്ല. അകത്തു നിന്നും തൻ്റെ ഭാര്യയുടെ ശബ്ദവും കേൾക്കാതായിരിക്കുന്നു. പക്ഷേ കത്തികൊണ്ട് ശരീരത്തിൽ തുടർച്ചയായി കുത്തുന്നത് പോലുള്ള ശബ്ദം കേൾക്കാമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ റയാൻ ഉടനെ പോലീസിനെ വിളിച്ചു. അപ്പോഴേക്കും ഇസബല്ല ഡോർ തുറന്ന് പുറത്തേക്ക് വന്നിരുന്നു. അവളുടെ കയ്യിൽ രക്തമൊലിച്ചിറങ്ങുന്ന ഒരു കത്തി ഉണ്ടായിരുന്നു. അവൾ ഉടനെ സ്റ്റെയർ ഇറങ്ങി താഴേക്കിറങ്ങി പോവുകയും ചെയ്തു. റയാൻ തൻ്റെ ഭാര്യയ്ക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവർ അതിനോടകം മരണപ്പെട്ടിരുന്നു. പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ഇസബല്ല ആ വീട്ടിൽ നിന്നും പോയിരുന്നു. അറോറ പോലീസ് ഓഫീസറായ ഫ്രാങ്ക് ഫാനിയ പറയുന്നത് അയാളുടെ സർവീസിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ നടന്ന ഒരു കൊലപാതകം കണ്ടിട്ടില്ല എന്നാണ്. കാരണം കത്തികൊണ്ട 151 തവണയാണ് ഇസബല്ല സ്വന്തം അമ്മയുടെ മുഖത്തും കഴുത്തിലുമായി കുത്തിയിരിക്കുന്നത്.
അവരുടെ ഡെഡ് ബോഡി കിടന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ബേസ്ബോൾ ബാറ്റും കിടന്നിരുന്നു. അതുകൊണ്ട് അവരെ ശക്തമായി അടിച്ചിരുന്നു എന്നും പോലീസിന് മനസ്സിലായി. കൊല കഴിഞ്ഞ് ഇസബല്ല നേരെ പോയത് അടുത്തു തന്നെയുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. അവിടെയുള്ള വാഷ്റൂമിൽ നിന്നും ഫ്രഷായി വസ്ത്രങ്ങളെല്ലാം മാറ്റി പുറത്തു വന്നു. അവിടെയുള്ള സ്റ്റാഫിന് സംശയം തോന്നി പോലീസിൽ അറിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇസബല്ല അവരോട് പറഞ്ഞത്, ദയവ് ചെയ്ത് നിങ്ങൾ പോലീസിൽ വിവരം അറിയിക്കരുത്. ഡെൻവറിൽ വെച്ച് കുറച്ച് പേർ എന്നെ റേപ്പ് ചെയ്തു. ഡെൻവർ എന്ന് പറയുന്നത് അടുത്തു തന്നെയുള്ള ഒരു സ്ഥലമാണ്. പോലീസിൽ അറിയിച്ചാൽ അവർ എന്നെ വീട്ടിൽ കൊണ്ടുചെന്നാക്കും. എനിക്ക് വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ അച്ഛനെ പേടിയാണ് എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. ഉടനെ അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്തു. കൊല നടന്നതിനടുത്ത ദിവസം ഉച്ചയോടെയാണ് പോലീസിന് ഇസബല്ലയെ കണ്ടെത്താനായത്. പോലീസിനോട് തൻ്റെ പേര് സമൻഡ ഗോൺസാലസ് എന്നെല്ലാം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയെങ്കിലും പോലീസ് അവളെ അറസ്റ്റ് ചെയ്തു. കേസിൽ വിചാരണ നടക്കുമ്പോഴും എന്തിനാണ് അവൾ കൊല നടത്തിയത് എന്നോ അവളെ ഇത്രമാത്രം പ്രകോപിപ്പിച്ചത് എന്താണെന്ന് കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞില്ല. കൊല നടത്തുന്നതിന് മുൻപ് അവൾ അമ്മയ്ക്ക് ഒരു ഇമെയിൽ അയച്ചിരുന്നു. നിങ്ങൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നു മാത്രമായിരുന്നു മെസ്സേജ്. കൊല നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് തർക്കം തീർക്കാൻ പോലീസ് ആ വീട്ടിൽ വന്ന ദിവസം ഒരാൾ ആ വീടിൻ്റെ പുറകുവശത്തുകൂടി പുറത്തേക്ക് ഓടുന്നത് അയൽക്കാർ കണ്ടിരുന്നു. പക്ഷേ അത് ഇസബല്ലയുടെ കാമുകനാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. ഈ കാരണം പറഞ്ഞുള്ള തർക്കവും അതുമൂലമുള്ള പ്രതികാരവുമായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുമാണ് ആദ്യം കരുതിയതെങ്കിലും വിശദമായ മെഡിക്കൽ ചെക്കപ്പുകൾക്കും കൗൺസിലിങ്ങുകൾക്കും ശേഷം ഇസബല്ല ഗുസ്മാനെ പരിശോധിച്ച ഡോക്ടർ റിച്ചാർഡ് പോൺസ് അവൾക്ക് പാരനോയിഡ് ഷിസോഫ്രീനിയ എന്ന അസുഖമുണ്ടെന്ന് കണ്ടെത്തി. മാനസിക നില തകരാറിലാവുന്നതാണ് ഈ അസുഖം. തനിയെ സംസാരിക്കുന്നതും പെട്ടെന്ന് അക്രമാസക്തമാവുന്നതുമെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇസബല്ലയ്ക്ക് ജയിൽ ശിക്ഷ ലഭിച്ചില്ല. പക്ഷേ അവളെക്കൊണ്ട് സമൂഹത്തിന് ഒരു ഭീഷണിയുമില്ല എന്ന അവസ്ഥയിൽ എത്തുന്നതുവരെ അവളെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ താമസിപ്പിക്കണം എന്നാണ് വിധി വന്നത്. 2013 ഈ കേസിൻ്റെ വിധി പറയുന്ന സമയത്ത് കോടതിക്കകത്തുള്ള ക്യാമറയിൽ നോക്കി ഇസബല്ല കാണിച്ച റിയാക്ഷൻസാണ് ഇപ്പോൾ ടിക്ടോക്കിൽ വൈറലായിരിക്കുന്നത്. ഇപ്പോൾ ഇസബല്ല എവിടെയാണെന്നോ അവളുടെ അസുഖം മാറിയോ അവൾ റിലീസ് ചെയ്യപ്പെട്ടോ എന്നുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. യഥാർത്ഥത്തിൽ ഇസബല്ലയ്ക്കുള്ള മാനസിക രോഗമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതല്ലെങ്കിൽ അവളുടെ മാനസിക നില തകർക്കുന്ന തരത്തിൽ ആ വീട്ടിൽ എന്തെങ്കിലും നടന്നോ എന്നും ഇന്നും ആർക്കും അറിയില്ല.